ഹായ് എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി റെഡി ടു മഞ്ചിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാൻ നാട്ടുമാങ്ങയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ മാങ്ങ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കടകളിൽ നിന്നൊക്കെ നമുക്ക് ചെറിയ മാങ്ങ, ചന്ദ്രക്കാരൻ മാങ്ങ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും. നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇത് വീട്ടിലുണ്ടായ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 5-8 മാങ്ങയ്ക്ക് ഞാൻ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, ഒരു 5-8 അല്ലി വെളുത്തുള്ളി, ഒരു 4-5 അല്ലി ചുവന്നുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 3-4 പച്ചമുളക്, നാടൻ മുളകാണ് എടുത്തിരിക്കുന്നത്. അത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അരപ്പ് തയ്യാറാക്കാനാണ്. പിന്നെ ഇത് താളിക്കാനായിട്ട് നമുക്ക് കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അരപ്പ് ഒഴിച്ചതിന് ശേഷം ഒഴിക്കാനായിട്ട് തൈരും കൂടി എടുത്തിട്ടുണ്ട്. ഒരു ബൗൾ തൈര് എടുത്തിട്ടുണ്ട്. തൈരിൻ്റെ പുളി അനുസരിച്ചാണ് തൈര് ചേർക്കേണ്ടത്. പുളി കൂടുതലാണെങ്കിൽ കുറവ് ചേർത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് മാങ്ങ ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ മാങ്ങയുടെ പിൻഭാഗത്തൊന്ന് കത്തി കൊണ്ട് മുറിച്ചെടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് തന്നെ അതൊന്ന് പൊളിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു കിട്ടും. പ്രത്യേകിച്ച് പഴുത്ത മാങ്ങയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു കിട്ടും. അപ്പോൾ ഞാൻ മുഴുവനോടെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുറിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാനൊരു 2 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 1.5 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചാലാണ് മാങ്ങയുടെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് നല്ല പാകത്തിന് വെന്ത് വരിക. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ നോക്കി ഇളക്കിയിട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാനുള്ള നാളികേരം, ചുവന്നുള്ളി, വെളുത്തുള്ളി, നല്ല ജീരകമൊക്കെ ഇട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്തൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കിയില്ലെങ്കിൽ ചട്ടിയിൽ അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ മാങ്ങ ഇടയ്ക്ക് ഇളക്കിയെടുക്കുക. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്ന സമയത്ത്, മാങ്ങ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം വെല്ലം വേണമെങ്കിൽ വെല്ലം ചേർത്ത് കൊടുക്കാം. വെല്ലം ചേർക്കുകയാണെങ്കിൽ ഉരുക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിതിലേക്ക് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മാമ്പഴം നല്ല മധുരമുള്ളതാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് മതി. ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കാരണം ഈ മാമ്പഴം നല്ല മധുരമുള്ളതാണ്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പുളിയുള്ള മാമ്പഴമാണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടി കൊടുക്കണം. അല്ലെങ്കിൽ വെല്ലം ഇടുകയാണെങ്കിൽ വെല്ലത്തിൻ്റെ അളവ്, ഒരു അച്ച് വെല്ലം എന്നുള്ളത് ഒരു 1.5 അച്ചോ 2 അച്ചോ വെല്ലം നമുക്ക് ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അരപ്പും കൂടി ഒഴിച്ചു. ഇനി പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരു വിധം നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തൈരും കൂടി ഒഴിച്ച് നമുക്ക് താളിച്ചെടുക്കാം. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി എല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടെന്നറിയാം. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് താളിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഉലുവയും കൂടി ചേർത്ത് പിന്നെ നമുക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് താളിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. താങ്ക് യു.